ഹലോ. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് ഒരു ഹോം മെയ്ഡ് കണ്ടീഷണറാണ് കേട്ടോ. അപ്പം നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം. മെയിനായിട്ട് ഇതിലൂടെ ഫോക്കസ് ചെയ്യുന്നത് ഫ്രിസി ഹെയർ, അതുപോലെ സ്പ്ലിറ്റ് എൻഡ്സ് ഒക്കെ ഉള്ള ഹെയറിനാണ് ഇത് അപ്ലൈ ചെയ്താൽ നല്ല റിസൾട്ട് കിട്ടണം കേട്ടോ. അപ്പം അതായത് ഇതുണ്ടാക്കാനായിട്ട് നമുക്ക് അലോവേറ ജെല്ലും റൈസ് വാട്ടറും മാത്രം മതി. ഓക്കെ. അപ്പം നിങ്ങളുടെ ഹെയറിൻ്റെ ലെങ്തും തിക്നെസ്സും ഒക്കെ അതനുസരിച്ച് വേണം ഇത് എടുക്കാനായിട്ട് കേട്ടോ. അപ്പം ഞാൻ എൻ്റെ ആവശ്യത്തിനുള്ളത് എടുക്കണുള്ളൂ. അപ്പം ഞാനിവിടെ ഒരു 1.5 ടീസ്പൂണോളം അലോവേറ ജെല്ല് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് റൈസ് വാട്ടർ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പം എന്താണ് പറയുന്നത്, ഒരു ക്രീമി ടെക്സ്ചറിലാവുന്നിടം വരെ ഇതിങ്ങനെ മിക്സ് ചെയ്തുകൊണ്ടേ ഇരിക്കണം. അപ്പം എന്തുമാത്രം ഇത്ര ടീസ്പൂൺ റൈസ് വാട്ടർ ആഡ് ചെയ്യണമെന്നൊന്നും പറയത്തില്ല. അത് മിക്സ് ചെയ്യാൻ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ആഡ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പം നമുക്കറിയാമല്ലോ ഒരു പരുവമാകാൻ എന്തുമാത്രം ആഡ് ചെയ്യണമെന്ന്. അപ്പോൾ ഞാനിവിടെ ഇപ്പോൾ ഒരു 1.5-2 ടീസ്പൂണോളം ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം കേട്ടോ. ഇനി ഞാനിത് ഹെയറിലേക്ക് നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാൻ പോവുകയാണ്. ഇത് സ്കാൽപ്പിലും അപ്ലൈ ചെയ്യാം കേട്ടോ. സാധാരണ നമ്മുടെ കണ്ടീഷണറൊന്നും സ്കാൽപ്പിലൊന്നും അപ്ലൈ ചെയ്യാൻ പറ്റില്ലല്ലോ. പക്ഷേ ഈ ഒരു കണ്ടീഷണർ നമ്മൾ ഹോം മെയ്ഡായിട്ട് ഉണ്ടാക്കി ഈ ഒരു കണ്ടീഷണർ നമ്മുടെ സ്കാൽപ്പിൽ അപ്ലൈ ചെയ്യുന്നത് കൊണ്ടും ഒരു പ്രശ്നം ഉണ്ടാകത്തില്ല കേട്ടോ. അപ്പോൾ ആദ്യം ഹെയറിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക, നന്നായിട്ട് ഫുള്ള് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഞാനിവിടെ ഫുൾ അപ്ലൈ ചെയ്തു കേട്ടോ. എന്നിട്ട് ജസ്റ്റ് ഒന്ന് കോംബ് ചെയ്ത് കൊടുത്തു. ഇപ്പം തന്നെ നിങ്ങൾക്ക് നോക്കുമ്പോൾ അറിയാം ഒരു എന്താ പറയുന്ന ഒരു ഷൈനി ലുക്ക് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ആ ഫ്രിസി ഹെയറിൻ്റെ ആ ഒരു ഇതൊക്കെ പോയിട്ട് ജസ്റ്റ് ഒരു സ്ട്രൈറ്റനിങ് എഫക്റ്റ് കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മളിത് ഒരു 30 മിനിറ്റ് തൊട്ട് 1 മണിക്കൂർ വരെ നിങ്ങൾക്ക് ഇത് ഹെയറിൽ വെക്കാം കേട്ടോ. അപ്പം ഇങ്ങനെ എന്താണ് ഫ്രിസി ഹെയർ ആയിട്ടുള്ളവർ അല്ലെങ്കിൽ സ്പ്ലിറ്റ് എൻഡ്സ് ഒക്കെ ഉള്ളവർ ഇങ്ങനെ ഈ ഒരു റൈസ് വാട്ടറും അതുപോലെ തന്നെ അലോവേറ ജെല്ലും കൂടെ മിക്സ് ചെയ്ത് ഹെയറിൽ ഇങ്ങനെ അപ്ലൈ ചെയ്യുക കേട്ടോ. അപ്ലൈ ചെയ്തിട്ട് നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ച് എത്ര ടൈം വേണമെങ്കിൽ വെക്കാം. 1 മണിക്കൂറൊക്കെ വെച്ചാൽ മതി. എന്നിട്ട് ഒരു മൈൽഡ് ഷാമ്പു ഉപയോഗിച്ച് വാഷ് ചെയ്യുക. ഓക്കെ. അപ്പം ഇതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പം ഈ ഒരു ടിപ്പ് നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. കാരണം നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു ഹോം മെയ്ഡ് കണ്ടീഷണർ തന്നെയാണ് കേട്ടോ ഇത്. അപ്പം ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്താൽ മാത്രം പോരാ, ഈ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം ബെല്ലൈക്കൻ കൂടി ഇനേബിൾ ചെയ്യണം. എങ്കിലേ ഞാനിടുന്ന അടുത്ത വീഡിയോസ് നിങ്ങൾക്ക് വരത്തുള്ളൂ. അപ്പം അടുത്ത വീഡിയോ കാണാം. ബൈ.